ഹലോ ഫ്രണ്ട്സ്, നമ്മൾ വന്നിരിക്കുന്നത് അൺബോക്സിങ് വീഡിയോ ആണ്. മിനി സ്പീക്കറാണ്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ വയ്ക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവുക. അപ്പോൾ ഇതിൻ്റെ ബോക്സിൽ എന്നാ ഉള്ളതെന്ന് വെച്ചാൽ ഒരു USB കേബിളും ഒരു OZ കേബിളുമാണ്. അപ്പോൾ അതായത് നമുക്ക് ചാർജ് ചെയ്യാനൊക്കെ കണക്ട് ചെയ്യാൻ പറ്റിയതാണ്. അതാണ് ഇത് രണ്ടും. ഫ്ലിപ്കാർട്ട്, ആമസോൺ ഇതിലൊക്കെ പർച്ചേസ് ചെയ്യാൻ കിട്ടുന്നതാണ്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 350-400 വരുന്നതാണ്. നമുക്കിവിടെ ഷോപ്പിലൊക്കെ ഇത് സെയിൽ കിട്ടുന്നതാണ്. 250-നാണ് എനിക്ക് കിട്ടിയത്. ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. മുകൾ ഭാഗത്താണ് ഇതിൻ്റെ സ്പീക്കർ വരുന്നത്. പിന്നെ വൃത്താകൃതിയിലാണ് ഇതിൻ്റെ. പിന്നെ USB പോർട്ട്, മൈക്ക്, മെമ്മറി കാർഡ്, നെറ്റ് ബട്ടൺ, പ്ലേ ബട്ടൺ, ബ്ലൂടൂത്ത് ഓണാക്കുന്നത് ഇത് പുറകെ സൈഡിലാണ്. ഇപ്പോൾ ഇത് ഫോണുമായിട്ട് കണക്ട് ചെയ്തിട്ട് ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് സ്പീക്കറിൻ്റെ സൗണ്ട് എങ്ങനെ ഉണ്ടെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. Girl's a wonder. She loves me as she needs to know I love her. I wonder if we'll make it through this summer. Just wanna touch like back when we were younger. Yeah. Why don't you love me, love me, love me? Touch me, touch me, touch me no more. Battery is low. Touch me, touch me, touch me no more. Love me, love me, love me. Touch me, touch me, touch me. Love me, love me, love me. Touch me, touch me, touch me. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണം പർച്ചേസ് ചെയ്യാൻ.